ഫ്രണ്ട്സ് അപ്പം നമ്മളെ പ്ലംബിങ്ങിലുള്ള പൈപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ പുറത്ത് കൊണ്ടുപോയി ആരും ഇടരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെയിലടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചൂട് വെയിലടിക്കുന്ന സമയത്താണെങ്കിൽ പൈപ്പൊക്കെ ബെൻഡാകുമ്പോൾ എന്താ പ്രശ്നം, രണ്ട് പ്രശ്നങ്ങളാണ് വരിക. ഒന്ന്, നമ്മുടെ മണ്ണിൻ്റെ അടി കൂടെ ഇടുന്ന സമയത്ത് സ്ലോപ്പ് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല, കാരണം പല സ്ഥലങ്ങളിൽ പൊങ്ങിയിട്ട് താന്നിട്ടൊക്കെ നിൽക്കും. പിന്നെ മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് നമുക്ക് ടാങ്ക് ലൈൻ അറക്കുന്ന സമയത്ത് അവിടെയും പ്രശ്നം വരും. കാരണം ടാങ്ക് ലൈൻ അടിക്കുന്ന സമയത്ത് വളവും തിരിവൊക്കെ നല്ല രീതിയിൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലങ്ങളിലും പ്രശ്നമാണ്. മഴക്കാലങ്ങളിൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിട്ട് കഴിഞ്ഞാൽ ചളിയും കാര്യങ്ങളൊക്കെ പൈപ്പിലേക്ക് വരും. നമുക്ക് ഒന്ന് ഫിനിഷിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സേഫ് ആയിട്ട് തന്നെ ഉള്ളിൽ വെക്കുക. അല്ല നിങ്ങൾക്ക് പുറത്ത് തന്നെ ഇടാൻ ഉള്ളിൽ സ്ഥലം ഇല്ല എന്നുണ്ടെങ്കിൽ പുറത്ത് ഒരു ഡാർപ്പായിട്ട് മുകളിൽ എന്തെങ്കിലും അട്ടപ്പെട്ടിയോ കാര്യങ്ങളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈപ്പിന് അധികം ഡാമേജ് വരില്ല, ബെൻഡും കാര്യങ്ങളൊന്നും വരില്ല. ഇപ്പോൾ നമ്മൾ ഈ ടാങ്ക് ലൈൻ അടിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ നിലവിൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ ഈ ഡീറ്റെയിൽസ് വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ എന്തായാലും വരുന്നുണ്ട് കേട്ടോ.